ഹലോ, ഞാൻ എൻ്റെ ഫാമിലിയിലെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് ഒരു അവൽ ഉപ്പുമാവാണ്. പോഹ ഉപ്പുമാവ് എന്ന് പറയും. അപ്പോൾ ഇതൊരു വെയിറ്റ് ലോസ് റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി കൂടിയാണിത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അവൽ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് വൈറ്റ് അവലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം തന്നെ വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ വൈറ്റ് അവലേനെ 2 തരമുണ്ട്. ഇച്ചിരി കട്ടിയുള്ള അവലാണെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ കട്ടി കുറഞ്ഞ വൈറ്റ് അവൽ കിട്ടും. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കതൊരു സ്ട്രെയിനറിൽ ഇട്ടിട്ട് വെക്കാം. അപ്പോൾ ഇനി ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ആദ്യം തന്നെ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആദ്യം തന്നെ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് പച്ചമുളകും വേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് സവാള ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയും വേപ്പിലയും പച്ചമുളകും ഒക്കെ കൂടി നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് ചെറുതായിട്ട് മുറിച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ആ എണ്ണയിൽ കിടന്നൊന്ന് നമുക്ക് വാട്ടിയെടുക്കണം. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളക്കടലയാണ്. അപ്പോൾ വെള്ളക്കടലയ്ക്ക് പകരം കപ്പലണ്ടി ചേർത്ത് കൊടുത്താൽ മതി. കപ്പലണ്ടിയോ ഗ്രീൻ പീസോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പോഹ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളക്കടലയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് അതിലേക്ക് അവലിട്ട് കൊടുക്കാം. അപ്പോൾ അവലൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോയി നല്ല ക്ലീൻ ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും കഴുകിയിട്ട് സ്ട്രെയിനറിൽ തന്നെ ഇട്ട് വെച്ച് കൊടുക്കണം. അപ്പോഴേക്കും അതിൻ്റെ വെള്ളമൊക്കെ പോയാൽ നല്ല കറക്റ്റ് പാവമായിട്ടിരിക്കണമായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ലഞ്ചായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. പ്രത്യേകിച്ച് ഇതൊരു വെയിറ്റ് ലോസ് റെസിപ്പി കൂടിയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഉപ്പുമാവാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഫൈനലായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നാരങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ഇവിടെ നല്ല ഒരു അടിപൊളി അവലുപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അവലുപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ബൈ.